നമസ്കാരം. ആയുർരേഖയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് അന്താരാഷ്ട്ര പ്രമേഹ ദിനം ആണ്. അന്താരാഷ്ട്ര പ്രമേഹ സംഘടന എല്ലാ വർഷവും നവംബർ 14 പ്രമേഹ ദിനമായി ആചരിക്കുന്നു. പ്രമേഹത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിന് വേണ്ടിയാണ് ഈ ദിവസം കൂടുതലായും ഉപയോഗപ്പെടുത്തുന്നത്. നമുക്കറിയാം, ഇന്ത്യയിൽ 60 ദശലക്ഷത്തോളം ആളുകൾ പ്രമേഹ രോഗബാധിതരാണ്. ലോകത്താകമാനം 300 ദശലക്ഷത്തോളം പേർ ഈ രോഗത്തിന് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഈ സമയം പ്രമേഹത്തെക്കുറിച്ച് നമ്മോട് സംസാരിക്കുന്നത് ഡോക്ടർ ശ്രീജിത്ത് എൻ കുമാർ ആണ്. ഇദ്ദേഹം IMA സംസ്ഥാന പ്രസിഡന്റാണ്, ഒപ്പം തിരുവനന്തപുരത്തെ ഡയബറ്റീസ് കെയർ സെന്ററിന്റെ അധ്യക്ഷനുമാണ്. ഡോക്ടർ, സ്വാഗതം. ഡോക്ടർ, പ്രമേഹം എന്നത് ഇന്ന് എല്ലാവർക്കും കേട്ട് പരിചിതമായ വാക്കാണ്. എന്താണ് പ്രമേഹം എന്ന് ആരോടും അറിയേണ്ട ഒരു ആവശ്യമില്ല. എങ്കിലും എന്താണ് പ്രമേഹം? പ്രമേഹം ഏത് അവസ്ഥയിലാണ് പ്രമേഹം ആകുന്നത്? പ്രമേഹം എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമാതീതമായി ഉയരുന്ന അവസ്ഥയാണ്. നമുക്കെല്ലാവർക്കും രക്തത്തിൽ ഗ്ലൂക്കോസ് ഉണ്ട്. ഒരു കാറിന് ഓടാൻ പെട്രോൾ വേണമെന്ന് പറഞ്ഞതുപോലെ ഗ്ലൂക്കോസ് നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമാണ്. എന്നാൽ അത് പരിധിയിൽ കൂടാൻ പാടില്ല. സാധാരണ ഒരാളിൽ ഭക്ഷണത്തിന് മുമ്പ് വെറും വയറിൽ 100-ൽ താഴെയും ഭക്ഷണത്തിന് ശേഷം 140-ൽ താഴെയുമായിരിക്കും രക്തത്തിലെ ഗ്ലൂക്കോസ്. ഇത് ഭക്ഷണത്തിന് മുമ്പ് 126-ന് മുകളിലും ഭക്ഷണത്തിന് ശേഷം 200-ന് മുകളിലും ആവുകയാണെങ്കിലാണ് നമ്മൾ പ്രമേഹം ഉണ്ട് എന്ന് പറയുന്നത്. ഇതിനിടയ്ക്കുള്ള ആൾക്കാർ, അതായത് ബിഫോർ ഫുഡ് ബിറ്റ്വീൻ 100 and 126 ആൻഡ് ഭക്ഷണത്തിന് ശേഷം 140-നും 200-നും ഇടയ്ക്കാണെങ്കിൽ നമ്മൾ പ്രീ ഡയബറ്റീസ്, ഡയബറ്റീസിന് മുന്നോടിയായിട്ടുള്ള അവസ്ഥ എന്ന് പറയും. ഇത് ഈ ഒരു തിയററ്റിക്കലായിട്ട് പറയുമ്പോൾ രക്തത്തിലെ ഗ്ലൂക്കോസ് ഉയർന്നു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ പലരും ധരിക്കും ഈ പറഞ്ഞ മാതിരി രക്തത്തിലെ ഗ്ലൂക്കോസ് അല്പം ഉയർന്നതുകൊണ്ട് എന്ത് പറ്റി, എന്ത് കുഴപ്പമാണ്? അപ്പോൾ നമുക്കറിയാം, രക്തത്തിലെ ഗ്ലൂക്കോസ് ഇത്തരത്തിൽ ഉയർന്നു നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ഇരുമ്പ് വെള്ളത്തിലിട്ടിരിക്കുന്നത് പോലെ അത് ക്രമേണ പിന്നെ തുരുമ്പെടുക്കുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഉള്ളിലുള്ള അവയവങ്ങൾക്ക് ക്രമേണ ക്ഷതം സംഭവിക്കുകയാണ്. അത് പ്രധാനമായും രക്തക്കുഴലുകളെ ബാധിക്കുന്നത് കൊണ്ടാണ് ഉണ്ടാകുന്നത്. ചെറിയ രക്തക്കുഴലുകളെ ബാധിക്കുന്നത് വഴി നേത്രരോഗം, വൃക്കരോഗം, ഞരമ്പ് രോഗം, വലിയ രക്തക്കുഴലുകളെ ബാധിക്കുന്നത് വഴി ഹൃദ്രോഗം, പക്ഷാഘാതം, പാദരോഗം, ഇങ്ങനെ പലതരത്തിലുള്ള സങ്കീർണതകൾക്ക് കാരണമാകുന്ന രക്തത്തിലെ ഗ്ലൂക്കോസ് ഉയർന്നു നിൽക്കുന്ന അവസ്ഥയാണ് പ്രമേഹം. ഈ പ്രമേഹത്തിനുള്ള കാരണങ്ങൾ എങ്ങനെയാണ് ഒരാൾ പ്രമേഹ രോഗിയാകുന്നത്? നമ്മുടെ ഇപ്പോൾ ഇന്ത്യയിൽ ജനിക്കുന്നത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഒരു ഏഷ്യനായി പിറക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ജനിതക സാധ്യത കൂടുതലാണ്. ഇപ്പോൾ പാശ്ചാത്യരെ അപേക്ഷിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ കൂടുതൽ ഇന്ത്യക്കാർക്ക്, അതുകൊണ്ടാണ് ഇന്ത്യ ലോകത്ത് തന്നെ ഏറ്റവും അധികമുള്ള പ്രമേഹമുള്ള രണ്ടാമത്തെ രാജ്യം ഇന്ത്യയാണ്. ആദ്യത്തത് ചൈനയാണ്. അപ്പോൾ ഏഷ്യൻ വംശജർക്ക് ഇതിനുള്ള സാധ്യത കൂടുതലുണ്ട്. പാരമ്പര്യമായി കിട്ടുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പക്ഷേ ഈ ജനിതക സാധ്യത നിൽക്കുമ്പോൾ തന്നെ ഇത്രയധികം പേർക്ക് പൊടുന്നനെ പ്രമേഹം നമ്മുടെ രാജ്യത്ത് പ്രത്യേകിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, കാരണം ഓരോ വർഷവും 10-ഉം 20-ഉം ദശലക്ഷം ആളുകൾക്ക് പിന്നെ പ്രമേഹം ഉണ്ടാകുന്നു. അങ്ങനെ ഇത്രയധികം ഇതിൻ്റെ തോത് കൂടുവാനുള്ള കാരണം നമ്മുടെ ജീവിത സാഹചര്യമാണ്. പ്രധാനമായും രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഭക്ഷണം ധാരാളമാകുന്നു. രണ്ട്, വ്യായാമം ഇല്ലാതാകുന്നു. ഇതിനെ തുടർന്ന് അമിതവണ്ണം ഉണ്ടാകുന്നു. അമിത ഭാരത്തെ തുടർന്നാണ് പ്രമേഹത്തിൻ്റെ തോത് ഇത്രയധികം കൂടുന്നത്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ പ്രമേഹം ഒഴിവാക്കുവാൻ അമിതവണ്ണം അല്ലെങ്കിൽ അമിതഭാരം ഒഴിവാക്കണം. അത് പ്രത്യേകിച്ച് ഈ പിന്നെ കുടുംബ പാരമ്പര്യം കൂടുതലുള്ളവരിൽ അമിത വണ്ണം എന്ന് പറയുമ്പോൾ പലപ്പോഴും ഈ വണ്ണം നമ്മൾ അളക്കുന്നത് വെയിങ് മെഷീൻ വെച്ചോ അല്ലെങ്കിൽ ആളെ കണ്ടപ്പോൾ ഭയങ്കര വെയിറ്റ് എന്ന്, അങ്ങനെയല്ല. വളരെ ലളിതമായിട്ടുള്ള ഒരു മാർഗമുണ്ട്. നമ്മൾ ഒരു തയ്യൽ ടേപ്പ് എടുത്തിട്ട് ഉദരഭാഗത്ത് പുക്കിളിന് ചുറ്റുമുള്ള അളവെടുക്കുക. സ്ത്രീകളിൽ 80 സെൻറ്റിമീറ്ററിൽ താഴെയും പുരുഷന്മാരിൽ 90 സെൻറ്റിമീറ്ററിൽ താഴെയുമായിരിക്കണം ഉദരഭാഗത്തെ ചുറ്റുമുള്ള. അതിനെ നമ്മൾ വേസ്റ്റ് സർക്കംഫറൻസ് പറയും. ഇത് ഇന്ത്യൻ കൗൺസിൽ ഫോർ മെഡിക്കൽ റിസർച്ച് ഉണ്ടാക്കിയ ഒരു മാനദണ്ഡമാണ്. അതിന് താഴെയാണെങ്കിൽ പ്രമേഹത്തിൻ്റെ സാധ്യത വളരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഇപ്പം നമ്മൾ ഒരാൾ പ്രമേഹ സാധ്യതയിലേക്ക് എത്താതിരിക്കാൻ, നമ്മൾ ജീവിതശൈലി രോഗങ്ങളിൽ പെടുന്ന പ്രധാനപ്പെട്ട ഒരു രോഗമാണ് ഡയബറ്റീസ്. അതുകൊണ്ട് തന്നെ ഒരാൾ പ്രമേഹത്തിലേക്ക് എത്താതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? നെൽവി ചോദിച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യവും ഇതാണ്. നമുക്ക് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, പ്രമേഹം ഇല്ലാത്തവർക്ക് അത് ഉണ്ടാകാതിരിക്കണം. ഉള്ളവർക്ക് അത് കുഴപ്പത്തിലേക്ക് ചാടാതിരിക്കണം. അപ്പം ഇല്ലാത്തവർക്ക് ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിനുവേണ്ടി പിന്നെ നമ്മുടെ പിന്നെ അന്താരാഷ്ട്ര പ്രമേഹ സംഘടന ഇൻ്റർനാഷണൽ ഡയബറ്റീസ് ഫെഡറേഷൻ പറയുന്നത് നന്നായി ഭക്ഷണം ക്രമീകരിച്ച് വ്യായാമം ചെയ്ത് ശരീരഭാരം 7 മുതൽ 10% കുറയ്ക്കാമെങ്കിൽ പ്രമേഹ രോഗസാധ്യത ഏതാണ്ട് 58% കുറയ്ക്കാൻ സാധിക്കും. ഈ വർഷത്തെ തന്നെ പ്രമേഹ ദിന സന്ദേശം ഹെൽത്തി ലിവിങ് ആൻഡ് ഡയബറ്റീസ് എന്നാണ്. അതായത് ശരിയായ ജീവിത ആരോഗ്യകരമായ ജീവിത രീതിയിലൂടെ പ്രമേഹം നിയന്ത്രിക്കാം. അങ്ങനെ ആരോഗ്യകരമായ ജീവിത രീതിയിലൂടെ വരുന്ന ഒരു 10 കൊല്ലത്തിൽ 150 ദശലക്ഷം ആളുകൾക്ക് പ്രമേഹം നിയന്ത്രിക്കാമെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് ഒന്ന് പ്രാവർത്തികമാണ്, രണ്ട് ഏറ്റവും പ്രധാനമാണ്. ചെയ്യാനുള്ളത് വളരെ ലളിതമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്.
ഒന്ന് ഭക്ഷണം നിയന്ത്രിക്കുക. ഭക്ഷണം നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഭക്ഷണം കഴിക്കരുതെന്നല്ല. ഭക്ഷണം കഴിക്കാം, വയറ് നിറയെ കഴിക്കാം, പക്ഷേ കഴിക്കാവുന്ന ഭക്ഷണവും കഴിച്ചുകൂടാത്ത ഭക്ഷണവും ഉണ്ട്. ഭക്ഷണത്തിൽ പൊതുവിൽ നമ്മൾ ഏറ്റവും അധികം ഇപ്പം IDF തന്നെ പറയുന്ന ഇൻ്റർനാഷണൽ ഡയബറ്റീസ് ഫെഡറേഷൻ സൈറ്റിലൊക്കെ പോയാൽ നമുക്ക് കാണാം, ലാവിഷ് ഓൺ വെജിറ്റബിൾസ്. എല്ലാതരം പച്ചക്കറികളും ഇഷ്ടം പോലെ കഴിക്കുക, പ്രത്യേകിച്ച് ഇലക്കറി, പിന്നെ ചീരയാകാം, അല്ലെങ്കിൽ പിന്നെ മുരിങ്ങയിലയാകാം, അങ്ങനെയുള്ള ഇലക്കറികൾ ധാരാളം കഴിക്കുക. ഒപ്പം പിന്നെ ഏത് തരം പച്ചക്കറിയും, ഫ്രൂട്ട്സ്, പ്രത്യേകിച്ച് ഡയബറ്റീസ് ഇല്ലാത്തവരാണെങ്കിൽ ധാരാളമായി ഉപയോഗിക്കാം, ഡയബറ്റീസ് ഉള്ളവരാണെങ്കിലും മിതമായി ഉപയോഗിക്കാം. നമ്മളൊരു പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ ആ പ്ലേറ്റിനെ രണ്ട് പകുതിയായിട്ട് ഭാഗിക്കുക. ഒരു പകുതിയിൽ മൂന്നിൽ രണ്ട് പച്ചക്കറിയും മൂന്നിലൊന്ന് ഫ്രൂട്ടുമാണ്, മറ്റേ പകുതിയുടെ മൂന്നിൽ രണ്ട് പിന്നെ ധാന്യങ്ങളും മൂന്നിലൊന്ന് പ്രോട്ടീനുമാണ് മാംസ്യം. അപ്പം ഈ രീതിയിൽ നമ്മൾ പ്ലേറ്റ് ക്രമീകരിക്കണം. സോ ഒരുപാട് പച്ചക്കറികൾ, പിന്നെ ഫലവർഗ്ഗങ്ങൾ, പിന്നെ ധാന്യം, അതായത് അരി, ഗോതമ്പ്, കിഴങ്ങ്, ഇതെല്ലാം കഴിയുന്നതും കുറയ്ക്കണം. ഡോക്ടർ, ഒരു കോളർ ഉണ്ട്. ഹലോ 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 ആയുർരേഖയിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്? ഞാൻ മൂവാറ്റുപുഴ. മോളുടെ അസുഖത്തെ കുറിച്ച് അറിയാൻ വേണ്ടിയാണ്. എന്താണ് പേര്? എന്റെ പേര് മായ. എന്റെ മോളുടെ പേര് സൂര്യ. ഡോക്ടറിന്റെ ചോദിച്ചോളൂ. പറയോ, എന്താണ് അറിയേണ്ടത്? എന്റെ മോൾക്ക് ഇപ്പൊ 4 വർഷമായി ഷുഗർ ഉണ്ടായിട്ടേ. അതെ. അതിന് വല്ല പ്രതിവിധി ഉണ്ടോ ഡോക്ടറെ? മോൾക്ക് എത്ര വയസ്സുണ്ടോ? ഇപ്പൊ 13 വയസ്സായി. 9 വയസ്സ് തുടങ്ങിയതാണ്. ഇൻസുലിൻ കുത്തിവെക്കുന്നുണ്ട് അല്ലേ? അപ്പൊ സാധാരണ രണ്ട് തരത്തിൽ പ്രമേഹമുണ്ട്. Type 1 പ്രമേഹം, Type 2 പ്രമേഹം നമ്മൾ പറയും. സമൂഹത്തിൽ ഭൂരിപക്ഷം കാണുന്നതും Type 2 ആണ്. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് സ്വതേ വരുന്നത് Type 1 പ്രമേഹമാണ്. ഇപ്പൊ ഈ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം 9 വയസ്സിൽ തുടങ്ങിയെങ്കിൽ അത് Type 1 പ്രമേഹമാണ്. അത് ഈ പാൻക്രിയാസ് ഗ്രന്ഥിക്കുള്ളിൽ ഇൻസുലിൻ ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇൻസുലിൻ തീരെ കുറയുന്നത് കൊണ്ടാണ്. അപ്പൊ അതിനുള്ള ചികിത്സ ഇന്നത്തെ സാഹചര്യത്തിൽ ഇൻസുലിൻ ആണ്. അമ്മ രണ്ട് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഈ ഗ്ലൂക്കോമീറ്റർ എന്ന ഉപകരണം ഉപയോഗിച്ച് ദിവസം പല നേരം ഷുഗർ നോക്കണം. രണ്ട്, ഈ അതിൻ്റെ പിന്നെ ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ച് ഷുഗർ നോക്കുമ്പോൾ ഷുഗർ എത്ര അളവ് കാണുന്നോ അതിന് ആനുപാതികമായി ഇൻസുലിൻ എടുക്കണം. അപ്പോൾ ഇൻസുലിൻ രണ്ട് തരത്തിലുണ്ട്, ഉടൻ പ്രവർത്തിക്കുന്ന ഇൻസുലിനും ദീർഘനേരം പ്രവർത്തിക്കുന്ന ഇൻസുലിനും. അപ്പോൾ കുഞ്ഞിൻ്റെ ഗ്ലൂക്കോമീറ്റർ വെച്ച് പല നേരം നമ്മൾ ഷുഗർ നോക്കിയിട്ട് ഏത് ഇൻസുലിൻ എത്ര അളവിൽ വേണം എന്ന് തീരുമാനിച്ച് ആ അളവിൽ കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. അമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ല, സാധാരണഗതിയിൽ Type 1 ഡയബറ്റീസ് നിലവിലുള്ള സാഹചര്യത്തിൽ മാറും എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. സാധാരണ Type 1 ഡയബറ്റീസ് കണ്ടുപിടിച്ചിട്ട് ചിലപ്പോൾ ഏതാനും മാസങ്ങൾക്ക് ശേഷം കുറച്ച് നാൾ ഇൻസുലിൻ ഇല്ലാതെ പോകാൻ സാധിച്ചേക്കും, പക്ഷെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇൻസുലിൻ വേണ്ടി വരും. അപ്പോൾ മാറും എന്ന് പറയുന്നത് ശരിയല്ല. പക്ഷെ നിലവിൽ പുതിയ പല ചികിത്സാക്രമങ്ങളും വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഒരു 3-5 കൊല്ലത്തിനുള്ളിൽ Type 1 ഡയബറ്റീസിനെ നല്ലതായി നിയന്ത്രിക്കുവാനുള്ള ഇൻസുലിന് പുറമേയുള്ള ചികിത്സാ മാർഗങ്ങളും ലഭ്യമാകാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ Type 1 ഡയബറ്റീസിന് ഇൻസുലിൻ എടുക്കുക. ഒന്നുകിൽ പിന്നെ സൂചി വഴിയോ, അല്ലെങ്കിൽ പേന വഴിയോ, അല്ലെങ്കിൽ പമ്പ് വഴിയോ നൽകാം. ഗ്ലൂക്കോമീറ്റർ വെച്ച് ഷുഗർ നോക്കുക. നന്നായി നിയന്ത്രിച്ചാൽ ദീർഘനാൾ പോകാൻ സാധിക്കും. നന്ദി. നമ്മൾ ഭക്ഷണത്തെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ പച്ചക്കറികൾ, പിന്നെ ഫ്രൂട്ട്സ് നമ്മൾ ധാരാളം കഴിക്കുന്നു. അരി, ഗോതമ്പ്, കിഴങ്ങ്, ധാന്യങ്ങളെല്ലാം വളരെ കുറയ്ക്കുന്നു. പിന്നെ പല ആൾക്കാരിപ്പം ഈ കോൺഫ്ലേക്സ്, ഓട്സ് ഇങ്ങനെയൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. കോൺഫ്ലേക്സ് അത്ര നല്ലതല്ല, അതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കൂടുതലാണ്. പക്ഷേ ഓട്സ് താരതമ്യേന ഭേദമാണ്. സൂചി ഗോതമ്പ് നല്ലതാണ്, തവിടുള്ള അരിയാണ് നല്ലത്. എത്രയും പിന്നെ പ്യൂരിഫൈ ചെയ്യുന്നുവോ അത്രയും അതിൻ്റെ കാലറി കൂടിക്കൂടി വരും. അപ്പോൾ തവിടുള്ള അരിയാണ് നല്ലത്. പിന്നെ മധുരമില്ലാത്ത ചായ, കാപ്പി, തെളിഞ്ഞ സൂപ്പ്, സംഭാരം, നാരങ്ങ വെള്ളം, മോരും വെള്ളം, ഇങ്ങനെയൊക്കെ ഉള്ളത് വയറ് നിറയെ കഴിക്കാം. അരി, ഗോതമ്പ്, കിഴങ്ങ്, സ്റ്റാർച്ച് വളരെ മിതമായിട്ടേ ഉപയോഗിക്കാവുള്ളൂ. എത്രയും വെയിറ്റ് കുറച്ച് നിർത്താൻ ശ്രദ്ധിക്കണം. ചെറു മത്സ്യങ്ങൾ, ഇപ്പോൾ നെത്തോലി, അല്ലെങ്കിൽ പിന്നെ ചാള, ഇങ്ങനെയൊക്കെയുള്ള ചെറു മത്സ്യങ്ങൾ, മത്തി നല്ലതാണ്. പക്ഷെ എണ്ണയില്ലാതെ ഗ്രില്ല് ചെയ്തോ അല്ലെങ്കിൽ കറിയായിട്ടോ ഉപയോഗിക്കാൻ നോക്കണം. മുട്ടയുടെ വെള്ള നല്ലതാണ്, അത് പ്രോട്ടീനാണ്. പക്ഷേ പിന്നെ ചിക്കൻ അത് ഗ്രിൽ ചെയ്തോ ഉപയോഗിക്കുന്നത് കൊഴുപ്പില്ലാതെ ഉപയോഗിക്കുന്നത് കുഴപ്പമില്ല. പക്ഷെ മട്ടൻ ബീഫ് ഒരിക്കലും നല്ലതല്ല, അത് കഴിയുന്നത് ഒഴിവാക്കുക തന്നെ വേണം. പിന്നെ എണ്ണ, വെണ്ണ, നെയ്യ്, കൊഴുപ്പ്, മധുരം, ഇവയെല്ലാം ഒഴിവാക്കണം. അപ്പോൾ പല ആൾക്കാരും ഇപ്പോൾ ഡയബറ്റീസ് പേഷ്യൻറ്റും ബൈസ്റ്റാൻഡറും കൂടെ വരുമ്പോൾ ചോദിക്കും, ബൈസ്റ്റാൻഡർ ചോദിക്കും, അപ്പോൾ അച്ഛൻ ഇതെല്ലാം ആണ് കഴിക്കേണ്ടത് അല്ലേ?
അച്ഛനല്ല കഴിക്കേണ്ട, മകനും ഇത് തന്നെയാണ് കഴിക്കേണ്ടത്, ഞാനും ഇതാണ്, താങ്കളും ഇതാണ് കഴിക്കേണ്ടത്. അപ്പോൾ സമൂഹം ഇത് ശീലമാക്കണം. നമ്മുടെ ഭക്ഷണ രീതിയിലെ പോരായ്മ അല്ലെങ്കിൽ അടുക്കളയിൽ നമുക്കുണ്ടായ ഒരു പരിവർത്തനമാണ് ഇന്നത്തെ ഈ പ്രശ്നങ്ങൾക്ക് കാരണം നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ അതുകൊണ്ട് ഒരു തിരിച്ചുപോക്ക് അടുക്കള വിപ്ലവത്തിലൂടെ നടക്കുകയുള്ളൂ. നമ്മൾ അടുക്കളയിൽ പിന്നെ അതുകൊണ്ടാണ് അമ്മമാർ ശ്രദ്ധിക്കണം, കുടുംബത്തിന് കൊടുക്കുന്ന ആഹാരത്തിൽ മധുരം, കൊഴുപ്പ്, എണ്ണ, ഉപ്പ് ഇതെല്ലാം ഒഴിവാക്കിയിട്ട് കഴിയുന്നിടത്തോളം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ടിഫിൻ ബോക്സ് കെട്ടി കൊടുക്കുമ്പോൾ 11 മണിക്ക് അവൻ ഒരു ആപ്പിൾ കഴിക്കട്ടെ, എന്തിനവൻ ചിപ്സ് കഴിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭക്ഷണശീലത്തിലേക്ക് മാറും നമ്മുടെ ആഹാരക്രമത്തിൽ മൊത്തത്തിലുള്ള മാറ്റം. അതുപോലെ വ്യായാമവും ദിവസം 1/2 മണിക്കൂറെങ്കിലും ഇഷ്ടമുള്ള വ്യായാമം തിരഞ്ഞെടുക്കുക. ഡോക്ടർ ഒരു കോളർ കൂടിയുണ്ട്. ഹലോ, ഹലോ, ആയുർരേഖയിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്? ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ. നമസ്കാരം, പറയൂ സർ. പറഞ്ഞോളൂ, എന്താണ് സംശയം? എനിക്ക് 10 വർഷമായിട്ട് പേര് ഷുഗറിലാണ്. അതെ. അപ്പോ ഈ ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഏതൊക്കെ ഫ്രൂട്ട്സ് ആണ് കഴിക്കാൻ പറ്റുക എന്ന്. അതെ, അതാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പൊതുവിൽ 3 പച്ചക്കറികൾ ധാരാളം കഴിക്കുക, അരി, ഗോതമ്പ്, കിഴങ്ങ്, അതായത് ധാന്യവർഗ്ഗങ്ങൾ കഴിയുന്നിടത്തോളം കുറയ്ക്കുക, എണ്ണയും കൊഴുപ്പും കഴിയുന്നിടത്തോളം വർജിക്കുക. ആധുനിക വൈദ്യശാസ്ത്രം ഇത്രയും വളർന്നിട്ട് ഈ പ്രമേയം പോലത്തെ രോഗം മാറ്റാൻ ഒരു മരുന്നും ഒരു രാജ്യത്തും കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞത് അതെ. അല്ല, അതിപ്പോ ഞാൻ പറഞ്ഞല്ലോ സർ, പ്രമേഹം ഈ മരുന്നില്ലാതെ തന്നെ നമ്മൾ ശരിയായ ഭക്ഷണ ക്രമീകരണം വ്യായാമം ചെയ്യുകയാണെങ്കിൽ 58% പേരിൽ പ്രമേഹം ഉണ്ടാകാതെ തന്നെ നമുക്ക് നോക്കാൻ സാധിക്കും. പിന്നെ മരുന്നിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനം ആരംഭത്തിൽ തന്നെ ചികിത്സിക്കണമെന്നുള്ളതാണ്. ആരംഭത്തിൽ തന്നെ ചികിത്സിക്കുകയാണെങ്കിൽ വളരെ ചെറിയ അളവ് മരുന്ന് വെച്ച് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും, വളരെ വില കുറഞ്ഞ മരുന്ന് വെച്ചും നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. പലപ്പോഴും നമുക്ക് പറ്റുന്നൊരു അബദ്ധം, ആദ്യത്തെ ഒരു അഞ്ചാറ് കൊല്ലം നമ്മൾ ചികിത്സിക്കാതെ പ്രമേഹം മൂർച്ഛിച്ച ശേഷം ചികിത്സിച്ച് തുടങ്ങുമ്പോഴാണ് പലപ്പോഴും ഈ കൂടിയ ശക്തിയുള്ള മരുന്നുകൾ വേണ്ടി വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം, താങ്കൾ ഈ ചോദിച്ചതുമാതിരി മാറ്റി നിർത്താൻ അല്ലെങ്കിൽ ഒഴിവാക്കുവാൻ ശരീരഭാരം നിയന്ത്രിക്കുന്നത് വഴി നമുക്ക് വർഷങ്ങളോളം നിയന്ത്രിക്കാം. പിന്നെ പ്രമേഹത്തെ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കുവാനുള്ള മരുന്നുകൾ ഇനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ആ രംഗത്തുള്ള ഗവേഷണങ്ങളും നടക്കുന്നുണ്ട്. വിളിച്ചതിന് നന്ദി. നമസ്കാരം. ഡോക്ടർ ഒരു കോളർ കൂടിയുണ്ട്. ഹലോ, ഹലോ, ആയുർരേഖയിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്? എന്റെ പേര് ബിജു. എവിടുന്നാണ് വിളിക്കുന്നത്? ഞാൻ കട്ടപ്പന ചേറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്, ഇടുക്കി ജില്ലയിലെ. ഡോക്ടറിന്റെ ചോദിച്ചോളൂ. പറയണം. നമസ്കാരം, ചോദിച്ചോളൂ. ഹലോ സാറേ, എന്റെ പേര് ബിജു. പറഞ്ഞോളൂ. എനിക്ക് 33 വയസ്സുണ്ട്. അതെ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ക്യാമ്പിൽ പങ്കെടുത്തായിരുന്നു. അതെ. അപ്പൊ എനിക്ക് ഫാസ്റ്റിംഗിൽ ഷുഗർ 130 പറഞ്ഞു. അതെ. ഞാൻ മരുന്ന് കഴിക്കേണ്ട ആവശ്യമുണ്ടോ സാറേ? ഇതിനു മുമ്പ് നോക്കിയിട്ടുണ്ടോ ഷുഗർ? ആദ്യമായിട്ട് നോക്കുന്നു. ശരി, ഇപ്പൊ ആദ്യമായിട്ട് നോക്കുമ്പോ 130 കണ്ടെങ്കിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു 126 ഫാസ്റ്റിംഗിൽ ഒന്നിലധികം തവണ വരുമ്പോഴാണ് നമ്മൾ ഡയബറ്റീസിന് വിളിക്കുന്നത്, ഒരു ഒറ്റ റിസൾട്ട് കൊണ്ടല്ല. അപ്പോൾ അതുകൊണ്ട് താങ്കൾ ചെയ്യേണ്ടത്, താങ്കൾ പിന്നെ ആഹാരത്തിന് മുമ്പും ശേഷമുള്ള ഷുഗർ ഒന്നുകൂടി പരിശോധിക്കണം. അങ്ങനെ പരിശോധിക്കുമ്പോൾ 126 മുകളിൽ ആഹാരത്തിന് മുമ്പും 200 മുകളിൽ ആഹാരത്തിന് ശേഷവും ഉണ്ടെങ്കിൽ സാങ്കേതികമായി നമ്മൾ പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റീസ് ഉണ്ടെന്ന് പറയും. അതവിടെ ഇരിക്കട്ടെ, അതൊരു ഒരു ഡയബറ്റീസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു തിയററ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്. ചെയ്യേണ്ടത് ഭക്ഷണ ക്രമീകരണം വ്യായാമമാണ്. കാരണം താങ്കൾക്ക് അതെ, ഇപ്പം അഥവാ ഡയബറ്റീസ് തുടങ്ങിയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഡയബറ്റീസ് തുടങ്ങാൻ പോകുന്ന ഒരു ദിശയിലാണെങ്കിലും കഴിയുന്നിടത്തോളം ഡയറ്റ് ആൻഡ് എക്സസൈസ് ചെയ്ത് വെയിറ്റ് കുറയ്ക്കുക. ഇപ്പൊ എത്ര വെയിറ്റ് ഉണ്ട്? ഇപ്പോൾ എനിക്ക് 82 സാറേ. അതിപ്പോ കൂടുതലാണ്, 82 നമ്മുടെ ഒരു ശരീര പിന്നെ ഉയരത്തിനും കൂടുതലാണ്. ഇപ്പം താങ്കളൊന്ന് വയറ് അളന്ന് നോക്കണം, അത് തീർച്ചയായിട്ടും 90 cm അധികം ഉണ്ടാകും. അപ്പോൾ പൊടുന്നനെ കുറയ്ക്കാൻ സാധിക്കില്ല, പക്ഷെ ഒരു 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 ഓരോ മാസവും ഒരു 1 kg, 1 kg, 2 kg വീതം കുറച്ചിട്ട് താങ്കളുടെ ശരീരഭാരം നിയന്ത്രിക്കാമെങ്കിൽ തീർച്ചയായും ഏറെ നാൾ നമുക്ക് ഡയബറ്റീസ് മാറ്റിവെക്കാൻ പറ്റും. അതെ, പാരമ്പര്യമായിട്ട് അതുകൊണ്ട് താങ്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകം അതെ, നമുക്ക് എന്താഹാരം കഴിക്കാൻ പറ്റും സാറേ? ഒരു നേരം അരിയാഹാരം ഇങ്ങനെ പറയുന്ന കേൾക്കാം. മിതമായി കഴിക്കുക അരി. ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, അരി, ഗോതമ്പ്, കിഴങ്ങ് ഇതെല്ലാം ധാന്യങ്ങളാണ്. ഇപ്പൊ താങ്കൾക്ക് അരി വേണ്ട എന്നാണെങ്കിൽ വിരോധമൊന്നുമില്ല, പക്ഷെ കഴിച്ചേ മതിയാകൂ എന്നാണെങ്കിൽ മിതമായി കഴിക്കുക. നമ്മുടെ പ്ലേറ്റില് പ്ലേറ്റിന്റെ പകുതി പച്ചക്കറികളും ഫലവർഗ്ഗങ്ങളും ആയിരിക്കണം, മറ്റേ പകുതിയിലെ 1/3 പിന്നെ ധാന്യങ്ങളെ മറ്റേ ഈ പയർവർഗ്ഗങ്ങളായിരിക്കണം, അല്ലെങ്കിൽ പ്രോട്ടീൻ മാംസ്യമായിരിക്കണം. അതിന്റെ ബാക്കിയുള്ള 1/2 നമ്മള് പിന്നെ അരിയോ ഗോതമ്പോ വെച്ച് നിറയ്ക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് അമിതമാകരുത്, ചെറിയ അളവിൽ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. ഓക്കേ ഓക്കേ, താങ്ക് യു സാർ. നമസ്കാരം. വിളിച്ചതിന് നന്ദി. ഡോക്ടർ ആയുർരേഖയിൽ ഒരു ആയുർരേഖയിലേക്ക് വീണ്ടും സ്വാഗതം. ഡോക്ടർ, ഇന്ന് പ്രമേഹ ദിനമാണ്, നമ്മൾ പ്രമേഹത്തെ കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഒരു കോളർ ഉണ്ട്, ചോദിക്കാം. ഹലോ, ഹലോ,
ഐരഹിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്? ഖത്തറിൽ നിന്ന് റഷീദാണ്. ഡോക്ടറിന്റെ ചോദിച്ചോളൂ. പറയൂ മിസ്റ്റർ റഷീദ്. ഹലോ ഡോക്ടർ. പറയൂ, നമസ്കാരം, പറയണം. ഹലോ ഡോക്ടർ സാർ, നമസ്കാരം. നമസ്കാരം. എനിക്ക് 36 വയസ്സായി. അതെ. ഹലോ. ആ, എനിക്ക് എന്റെ വെയിറ്റ് 79 കിലോ ഉണ്ട്. ഹൈറ്റ് 167. അതെ. എനിക്ക് ഭക്ഷണത്തിന് ശേഷം, ഭക്ഷണത്തിന് മുന്നേ നോക്കിയില്ല, ഭക്ഷണത്തിന് ശേഷം 143 ഉണ്ട്, പ്രമേഹമുണ്ട്. അതെ. അപ്പോ അതെ അതെ. അപ്പൊ ഇപ്പൊ മരുന്നൊന്നും കഴിക്കുന്നില്ലല്ലോ? അതെ അതെ. അപ്പൊ ഇദ്ദേഹം ഈ താങ്കൾ തന്നെ പറഞ്ഞതുപോലെ താങ്കളുടെ വെയിറ്റ് ഒരല്പ കൂടുതലുണ്ട്. അപ്പൊ അതുകൊണ്ട് നന്നായി ഭക്ഷണം ക്രമീകരിച്ച്, ഇപ്പൊ പ്രമേഹത്തിലേക്ക് പോയിട്ടില്ല, പ്രമേഹത്തിന് മുന്നോടിയായിട്ടുള്ള അവസ്ഥയാണ്, പ്രീ ഡയബറ്റീസ് ആണ്. അപ്പൊ നന്നായി ഡയറ്റ് ആൻഡ് എക്സസൈസ് ചെയ്ത് വെയിറ്റ് നിയന്ത്രിക്കും. വെയിറ്റ് നിയന്ത്രിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിനെ പിന്നെ തടയുവാനോ അല്ലെങ്കിൽ ഏറെ നാൾ മാറ്റി വെക്കാനും സാധിക്കും. ഡയറ്റ് ആൻഡ് എക്സസൈസ് പക്ഷെ തീർച്ചയായും ചെയ്യണം. വിളിച്ചതിന് നന്ദി ഡോക്ടർ. ഒരു കോളർ കൂടിയുണ്ട്. ഹലോ ഹലോ ഹലോ, ആയുർവേദയിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്? ഇത് പാലക്കാട് നിന്നാണ് വിളിക്കുന്നത്. ഡോക്ടറിന്റെ ചോദിച്ചോളൂ. സാർ, എനിക്ക് 20 വയസ്സായി. അതെ. എനിക്കിപ്പോ ഷുഗർ ഉണ്ട്. അതെ. അപ്പൊ അതിനുള്ള ട്രീറ്റ്മെന്റ് എങ്ങനെയാണ്? 20 വയസ്സെന്നല്ലേ പറഞ്ഞേ? അച്ഛനോ? അച്ഛനോ? അതെ. അച്ഛനോ അമ്മയ്ക്ക് ഡയബറ്റീസ് ഉണ്ടോ? താങ്കൾക്ക് എത്ര വെയിറ്റ് ഉണ്ട്? വെയിറ്റ് എത്രയുണ്ട് ഉദ്ദേശം? എനിക്കിപ്പോ 18-20 വയസ്സായി. അല്ല, വയസ്സല്ല, എത്ര ഭാരമുണ്ട്? വെയിറ്റ് എത്രയുണ്ട്? വെയിറ്റ് ഇപ്പൊ 60. സാധാരണ ഈ ചെറിയ പ്രായത്തിൽ ഡയബറ്റീസ് വരുമ്പോൾ, അതായത് ഒരു 15 വയസ്സിൽ താഴെയാണെങ്കിൽ, അത് നേരത്തെ ഒരു അമ്മ വിളിച്ചതുപോലെ ടൈപ്പ് 1 ഡയബറ്റീസ്, അതായത് പാൻക്രിയാസിൽ നിന്ന് ഇൻസുലിൻ ഇല്ലാതെ വരുന്ന ഡയബറ്റീസ് ആണ്. പ്രായം കൂടുമ്പോൾ വരുന്ന ഡയബറ്റീസ്, അതായത് ഒരു 30 വയസ്സിന് ശേഷം വരുന്ന ഡയബറ്റീസ് പലപ്പോഴും ടൈപ്പ് 2, അതായത് കുടുംബത്തിലും മറ്റും വരുന്ന ഡയബറ്റീസ് ആണ്, അമിതവണ്ണം ഉള്ളവരിൽ വരുന്ന ഡയബറ്റീസ് ആണ്. ഒരു 20-30 ഇടയ്ക്ക് വരുന്ന ഡയബറ്റീസ് ഒരു 50% ചിലപ്പോൾ ടൈപ്പ് 1 താമസിച്ച് വന്നതാകാം, അല്ലെങ്കിൽ 50% ടൈപ്പ് 2 നേരത്തെ വന്നതാകാം. അതിൻ്റെ അർത്ഥം ഈ ടൈപ്പ് 1 താമസിച്ച് വന്നതാണെങ്കിൽ ഇൻസുലിൻ തന്നെയാണ് ചികിത്സ, ടൈപ്പ് 2 നേരത്തെ വന്നതാണെങ്കിൽ ആദ്യം ഭക്ഷണ ക്രമീകരണവും വ്യായാമവും ഗുളികകളും നമുക്ക് നോക്കിയിട്ട് കുറയുന്നില്ലെങ്കിൽ ഇൻസുലിനിലേക്ക് പോകേണ്ടി വരും. ഇപ്പോൾ താങ്കളെ സംബന്ധിച്ചിടത്തോളം താങ്കളുടെ വെയിറ്റ് തീരെ കുറവല്ല എന്നുള്ളത് കൊണ്ടും കുടുംബത്തിൽ ഡയബറ്റീസിൻ്റെ പാരമ്പര്യം ഉള്ളത് കൊണ്ടും ഇത് ടൈപ്പ് 2 ചില സൂചനകളാണ്. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണ ക്രമീകരണം, വ്യായാമവും അതുപോലെ പിന്നെ ടാബ്ലറ്റ്സും ആദ്യം നമ്മൾ ട്രൈ ചെയ്യും. ഈ 1-2 തിരിച്ചറിയാനുള്ള ഒരു ടെസ്റ്റ് ഉണ്ട്, സി പെപ്റ്റൈഡ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇൻസുലിൻ ആൻറ്റിബോഡി എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇൻസുലിൻ ഉടൻ തന്നെ വേണോ വേണ്ടയോ എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. ഇപ്പോൾ താങ്കളുടെ നിയന്ത്രണത്തിലാണോ, മരുന്ന് വെച്ച് നിയന്ത്രണത്തിലാണോ? ആ, അപ്പൊ താങ്കൾ നന്നായി ഡയറ്റ് എക്സസൈസ് ചെയ്യുക, ഭക്ഷണം നന്നായി ക്രമീകരിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഷുഗർ നോക്കുക. ആൻഡ് മിക്കവാറും ടൈപ്പ് 2 പ്രമേഹമായിരിക്കും. അതുകൊണ്ട് ഭക്ഷണ ക്രമീകരണം, വ്യായാമം വഴിയും ഗുളികകൾ വഴിയും ഏറെ നാൾ നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. ഒരു മിനിറ്റ്, ഒരു 5-6 കൊല്ലം ഫുഡ് കണ്ടു. ഹലോ, കോള് കട്ടായെന്ന് തോന്നുന്നു. ഡോക്ടർ, ഒരു കോളർ കൂടിയുണ്ട്. ഹലോ ഹലോ ഹലോ. ആ, ആയുർവേദയിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്? ഡോക്ടറിന്റെ ചോദിച്ചോളൂ. സാറേ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ഗുഡ് മോർണിംഗ്. ആ, നമസ്കാരം. നമസ്കാരം. ആ, ചോദിക്കണം. ഞാൻ ഇന്ന് ഷുഗർ ചെക്ക് ചെയ്തിരുന്നു. അതെ. മാസത്തില് ചെക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് 150-250 ഉണ്ട്. ശരി. അപ്പോ എത്ര വർഷമായി ഡയബറ്റീസ്? അപ്പൊ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഇപ്പൊ എനിക്ക് ചികിത്സയെ കുറിച്ച് പറയാനുള്ള കൂടെ താങ്കളുടെ ഉത്തരത്തിൽ പറയാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അതിനുള്ളൊരു സമയം കിട്ടാതെ വരികയാണെങ്കിൽ. പ്രമേഹ ചികിത്സയിൽ ഏറ്റവും പ്രധാനം പ്രമേഹം ആരംഭിക്കുമ്പോൾ തന്നെ ചികിത്സിക്കണമെന്നുള്ളതാണ്. ഇപ്പോൾ ഏത് പിന്നെ ഡയബറ്റീസ് ഏത് ദിശയിലാണെങ്കിലും, അല്ലെങ്കിൽ എത്ര നാളുള്ള ഡയബറ്റീസ് ആണെങ്കിലും, പിന്നെ ഭക്ഷണ ക്രമീകരണം, വ്യായാമം പ്രധാനമാണ്. ഡയബറ്റീസ് ഇല്ലാത്തവരും ചെയ്യണം, ഡയബറ്റീസ് ഉള്ളവരും ചെയ്യണം. എന്നാൽ ഒരു 1-2-3, ഇപ്പോൾ താങ്കൾ മിസ്റ്റർ മുഹമ്മദ് പറഞ്ഞ മാതിരി 1-2-3-4 കൊല്ലം കഴിയുമ്പോൾ ഡയറ്റ് ആൻഡ് എക്സസൈസ് വഴി മാത്രം നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കാതെ വരും. അങ്ങനെ വരുന്ന അവസരത്തിൽ ഗുളികകളും 5-6 വർഷത്തിന് ശേഷം ഗുളികകൾ ഫലിക്കുന്നില്ല എന്നൊരു സ്റ്റേജിൽ ഇൻസുലിൻ ആവശ്യമുണ്ടെങ്കിൽ ഇൻസുലിനും എടുക്കേണ്ടതുണ്ട്. നാം ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, 1, ഡയറ്റ് ആൻഡ് എക്സസൈസ് വഴി ശരീരഭാരം കഴിയുന്നതും നിയന്ത്രിക്കുക. 2, ഭക്ഷണത്തിന് മുമ്പ് 100, ഭക്ഷണത്തിന് ശേഷം 150, 30 ഇങ്ങോട്ടോ അങ്ങോട്ടോ ആകാം. ഇതാണ് നമുക്ക് വേണ്ട ഒരു വാല്യൂ. ആ വാല്യൂ കിട്ടുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും മരുന്ന് ഉപയോഗിക്കുക
ഉപയോഗിക്കാൻ, വേണ്ടുന്ന അളവിൽ മരുന്ന് ഉപയോഗിക്കാൻ വിമുഖത കാണിക്കാനേ പാടില്ല. കാരണം നന്നായി 100, 150 നിർത്തിയാൽ മാത്രമേ ഭാവിയിൽ വരാൻ സാധ്യതയുള്ള സങ്കീർണതകൾ നമുക്ക് ഒഴിവാക്കുവാൻ സാധിക്കുള്ളൂ. അപ്പോൾ താങ്കളുടെ ഇപ്പോഴത്തെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ഒരല്പം കൂടുതലാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഡോക്ടറെ കാണുകയും പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മരുന്ന് ഉപയോഗിച്ച് നന്നായി നമുക്ക് നിയന്ത്രിച്ച് നിർത്തുകയും വേണം. വിളിച്ചതിന് നന്ദി ഡോക്ടർ. ഇപ്പോൾ പറഞ്ഞ ഈ ചോദ്യത്തിൻ്റെ കണ്ടിന്യൂഷൻ ആയിരുന്നു, ചികിത്സാക്രമങ്ങൾ എന്തൊക്കെയാണ് ഡയബറ്റിക്ക് വന്ന ഒരാൾ എന്തൊക്കെ കാര്യം? അതെ, അപ്പം നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞു ഡയറ്റ് ആൻഡ് എക്സസൈസ്. സി, ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ള ഒരു വരി, അതിപ്പോൾ ഇന്നത്തെ ഈ മുഴുവൻ ചർച്ചയിൽ നിന്ന് ഒരു വരി ആൾക്കാർക്ക് മനസ്സിലാകണമെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന ഒരു വരിയാണത്. ആരംഭത്തിൽ കണ്ടുപിടിക്കണം, നന്നായി ചികിത്സിക്കണം. കാരണം പല ആളുകളും തുടക്കത്തിൽ ചികിത്സിക്കാതിരുന്നിട്ട് കോംപ്ലിക്കേഷൻസ് വരുമ്പോൾ ചികിത്സിച്ചു, അപ്പോഴേക്ക് വളരെ ലേറ്റായി. ആരംഭത്തിൽ തന്നെ ചികിത്സിച്ചാൽ രണ്ട് ഗുണമാണ്. ഒന്ന്, ചെറിയ ചിലവേ ഉണ്ടാവുള്ളൂ, ചെറിയ മരുന്നുകൾ വെച്ച് നമുക്ക് നിയന്ത്രിക്കാം. രണ്ട്, കോംപ്ലിക്കേഷൻസിനുള്ള സാധ്യത ഗണ്യമായി നമുക്ക് കുറയ്ക്കാം. അപ്പം ഡയറ്റ് ആൻഡ് എക്സസൈസ് നോക്കുക. ബട്ട് ഡയറ്റ് ആൻഡ് എക്സസൈസിൽ കൺട്രോൾഡ് ആകുന്നില്ലെങ്കിൽ ടാബ്ലറ്റ്സിനെ പേടിക്കേണ്ട ഒരു കാര്യമില്ല. കോടിക്കണക്കിന് ആളുകൾ കഴിക്കുന്ന മരുന്നാണ്, പക്ഷേ ഡോക്ടറിന് നിർദ്ദേശപ്രകാരം കഴിക്കണം. പലതരത്തിലുള്ള ഗുളികയുണ്ട്. ഷുഗറിന് തീരെ കുറയ്ക്കാത്ത ഗുളികയും വെയിറ്റ് കുറയ്ക്കാത്ത ഗുളികൾക്കാണ് നമ്മൾ കൂടുതൽ പ്രാമുഖ്യം നൽകുന്നത്. ഒരു ഘട്ടം കഴിയുമ്പോൾ, സാധാരണ ഡയബറ്റീസ് തുടങ്ങിയ ഒരു 6ഓ 10ഓ 12ഓ കൊല്ലം കഴിയുമ്പോൾ ഗുളിക മാത്രം വെച്ച് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇൻസുലിൻ കൂടി എടുക്കേണ്ടി വന്നേക്കാം. അത് ഡോക്ടർ പറയുന്ന പോലെ. പിന്നെ ഏറ്റവും പ്രധാനം ചികിത്സയിലിരിക്കുമ്പോൾ ക്രമമായി പരിശോധനകൾ ചെയ്യുക എന്നുള്ളതാണ്. ഒന്നാമതായി നോക്കേണ്ടത് ബ്ലഡ് ഷുഗർ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി, ബിഫോർ ഫുഡ് 100 ± 30, ആഫ്റ്റർ ഫുഡ് 180 താഴെ, അങ്ങനെ നിർത്തണം. രണ്ട്, അവസരം കിട്ടുമ്പോഴെല്ലാം രക്തസമ്മർദ്ദം നോക്കണം. 140-90 താഴെ ആയിരിക്കണം, 130-180 ഉത്തമം. 3, കൊളസ്ട്രോൾ വേർതിരിച്ച് നോക്കണം. നല്ല കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ. നല്ല കൊളസ്ട്രോൾ അഥവാ HDL 40 അല്ലെങ്കിൽ 50 മുകളിലായിരിക്കണം. ദുഷിച്ച കൊളസ്ട്രോൾ അഥവാ LDL 100 താഴെ ആയിരിക്കണം. അത് എത്ര താഴോട്ട് നിൽക്കുന്നു അത്രയും നല്ലതാണ്. ട്രൈഗ്ലിസറൈഡ് എന്നുള്ള കൊളസ്ട്രോൾ 180 താഴെ നിർത്താൻ പറ്റിയാൽ നന്ന്, പക്ഷേ LDL ആണ് നമ്മൾ പ്രധാനമായും നോക്കുന്നത്. ശരീരഭാരം കഴിയുന്നിടത്തോളം നിയന്ത്രിക്കണം. സങ്കീർണതകൾക്ക് സാധ്യതയുണ്ടോ എന്ന് വർഷത്തിലൊരിക്കലെങ്കിലും നോക്കണം. അതായത് സമഗ്ര നേത്ര പരിശോധന, വൃക്ക പരിശോധന, ഞരമ്പ് പരിശോധന, ഒരു ഹൃദയത്തിൻ്റെ വേണമെങ്കിൽ ഒരു ECG എടുക്കുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ടും വളരെ ചീപ്പായിട്ടും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇത് നമ്മൾ എല്ലാ വർഷവും ഒരിക്കൽ ചെയ്ത് അവസരം കിട്ടുമ്പോഴൊക്കെ ഗ്ലൂക്കോസ് നോക്കി, രക്തസമ്മർദ്ദം നോക്കി, ഭാരം നിയന്ത്രിച്ച് ശരിയായി മരുന്നും കഴിച്ചാൽ നമുക്ക് കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാം. ഡോക്ടറെ, നമ്മുടെ സമൂഹം എത്തരത്തിലാണ് ഇത് ഡയബറ്റിക്കിനെ ഉൾക്കൊള്ളേണ്ടത്? എത്തരത്തിലാണ് സമൂഹത്തിൻ്റെ ചിന്താഗതി മാറേണ്ടത്? നമുക്ക് സമൂഹത്തിൽ ഇതൊരു യാഥാർത്ഥ്യമാണ്. നമുക്ക് ഏതാണ്ട് നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ഏതാണ്ട് 30% ഈ പ്രമേഹവും പ്രമേഹത്തിന് മുന്നോടിയായിട്ടുള്ള അവസ്ഥയുമുള്ള ആളുകളുണ്ട്. അപ്പോൾ സമൂഹത്തിൽ ഒരുപാട് പേർക്കുണ്ട് എന്നുള്ളത് കൊണ്ട് അത് നോർമലായിട്ടുള്ളൊരവസ്ഥയല്ല. നമ്മൾ ഒന്ന് ഒരുമിച്ച് ശ്രമിക്കുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു അടുക്കള വിപ്ലവം ഉണ്ടാവുകയാണെങ്കിൽ, അമിതഭാരം നിയന്ത്രിക്കുകയാണെങ്കിൽ, നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു 50-60% പേർക്ക് നമുക്കിത് ഒഴിവാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് നീട്ടിവെക്കാൻ സാധിക്കും. ഇനി പ്രമേഹം ആരംഭിച്ചുവെങ്കിൽ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കുകയും ആരംഭം മുതൽ നന്നായി ചികിത്സിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർ കോംപ്ലിക്കേഷനിലേക്ക് പോവില്ല. അപ്പോൾ നമുക്ക് അറിവാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ താങ്കൾ ഇന്ന് ഈ ചെയ്യുന്നത് വളരെ നല്ലൊരു ഉദ്യമമാണ്. ഇത്തരത്തിലുള്ള അറിവ് നൽകിക്കൊണ്ട്, ആ ശാസ്ത്രീയമായ അറിവ് സ്വായത്തമാക്കിക്കൊണ്ട്, ശാസ്ത്രീയമായ രീതിയിലൂടെ പ്രമേഹത്തെ പ്രതിരോധിക്കുവാനും അഥവാ ഉണ്ടെങ്കിൽ സങ്കീർണതകൾ ഒഴിവാക്കുവാനും തീർച്ചയായിട്ടും നമുക്ക് കഴിയും. ഡോക്ടർ, വളരെ നന്ദി. ആയുർരേഖയുടെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇന്നത്തെ ആയുർരേഖ ഇവിടെ പൂർണ്ണമാകുന്നു. ഇന്ന് ലോക പ്രമേഹ ദിനമാണ്. പ്രമേഹത്തെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്തത്. ഇന്ന് നമ്മോട് സംസാരിച്ചത് IMA സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശ്രീജിത്ത് എൻ കുമാറാണ്. നമസ്കാരം. സംഗീതവും കലയുമെല്ലാം നിറഞ്ഞു നിന്നിരുന്ന ഇന്നത്തെ ഇതളുകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. നാളെ ഞാൻ വീണ്ടും വരും ഇതേ സമയം മറ്റു ചില പുത്തൻ പങ്ക്തികളുമായി. ഇതളുകളിൽ ഉൾപ്പെടുത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വർത്തമാനങ്ങളും വിശേഷങ്ങളും, ഇതളുകളിൽ നിങ്ങൾ കാണണമെന്ന് ആഗ്രഹിക്കുന്ന അതിഥികളെയും എല്ലാം ഞങ്ങൾ എഴുതിയറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ ഇതളുകൾ, ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം, 6950001. ഇമെയിൽ വിലാസം ഇതളുകൾ @ asianetnews.in.